എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു കൊറിയറാണ്. ഇപ്പോൾ നമുക്ക് ഈ കൊറിയർ ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എന്തൊക്കെ ബോർഡുകളാണ് വന്നിട്ടുള്ളതെന്നൊക്കെ നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ അമർത്തി ഓൾ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഒരു കൊറിയർ പൊട്ടിച്ച് ഇതിനകത്ത് എന്താണെന്ന് അത് നോക്കാം. ഓക്കെ, ഇതിനകത്ത് രണ്ട് ബോർഡുണ്ട്. ഒരു ബോർഡിൽ വയറിംഗ് കിറ്റ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു LG ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ PCB വിത്ത് വയറിംഗ് കിറ്റ്. പിന്നെ വന്നിരിക്കുന്നത് ഒരു സാംസങ്ങിൻ്റെ PCB മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ എന്നുണ്ട് ഇവിടെ പണിതിട്ടുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ നല്ല പണി നടന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഇവിടെ വാക്സ് കോട്ടിംഗ് ഒക്കെ ഇളക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു LGക്ക് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇതിൽ വയറിംഗ് കിറ്റും കാര്യങ്ങളും എല്ലാ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കിതിനകത്ത് എല്ലാ കണക്ഷനും വേണ്ട. ഈ ഒരു കണക്ഷൻ ഇതിനകത്തുനിന്ന് ഊരുക, മോട്ടറിൻ്റെ കണക്ഷൻ ഊരുക, ഈ ഒരു കണക്ഷൻ ഊരുക. പിന്നെ ഇവിടുത്തെ ഈ രണ്ട് കണക്ഷനും നമുക്ക് വേണ്ട. ഓക്കെ, നമുക്ക് ആകെപ്പാടെ വേണ്ടത് ഈ ഒരു 3 കണക്ഷൻ മാത്രം മതി. നമുക്കിത് ഇവിടെ വെച്ച് ടെസ്റ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു 3 കണക്ഷൻ മതിയാവും. ഇനി നമുക്ക് ഇതിനകത്ത് പവർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു 2 റിലേ ഉണ്ടാവും. ഈ 2 റിലേയിലുമായിട്ട് പവർ കേബിൾ കണക്ഷൻ കൊടുക്കുക. അപ്പോൾ വേറൊരു കാര്യം നോക്കേണ്ടത്, ഇവിടുത്തെ ഈ ഫ്യൂസ് എടുത്ത് കളഞ്ഞിട്ട് അവിടെ ഡയറക്റ്റ് കമ്പിയിട്ട് സോൾഡർ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് പവർ കൊടുക്കാം. ഞാൻ ഓൺ ചെയ്യണേ. പവർ ഓൺ ആക്കിയിട്ടുണ്ട്. യാതൊരുവിധ അനക്കവും ഇല്ല. പവർ കൊടുത്ത് ഓൺ ചെയ്തിട്ട് യാതൊരുവിധ അനക്കവും ഇല്ല. അപ്പോൾ നോ പവർ ഇഷ്യൂ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കത് 1 by 1 ആയിട്ട് ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എവിടെയാണ് പവർ വരാത്തത്, എന്തുകൊണ്ടാണ് പവർ വരാത്തതെന്ന്. ഇതിൻ്റെ ഒരു വർക്കിംഗ് രീതി അനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു റിലേയിൽ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് ഇവിടെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു വൈറ്റ് റിലേ ഉണ്ടല്ലോ, ഇത് നമ്മുടെ കോമൺ റിലേ ആണ്. ഈ കോമൺ റിലേ ഓൺ ആണ്. ഈ കോമൺ റിലേ ഓൺ ആയതിനു ശേഷമാണ് നമുക്ക് ഇവിടെ ഈ ഒരു സപ്ലൈ ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നത്. ഈ ഒരു റിലേ ഓൺ ആക്കുന്ന ആ സർക്യൂട്ടിൽ എന്തോ പ്രശ്നമുണ്ട്. നമുക്ക് ആദ്യം എനിക്ക് ഇപ്പോൾ ഇവിടെ ഏതാണ്ട് ഈ ഒരു കണക്ഷനിൽ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല ലൂസാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കണക്ഷൻ ഒന്ന് ശരിയാക്കി എടുക്കാം. ബോർഡ് നല്ല പണിത് വെച്ചിരിക്കുന്ന ബോർഡാണ് കേട്ടോ. അപ്പോൾ നല്ല പണി ഇതിൽ നടന്നിട്ടുണ്ട്. ഈ ഒരു കണക്ടറിൽ ആദ്യം ഇതിൻ്റെ കണ്ടിന്യൂറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ഒരു കേബിളിൽ മാത്രം, ഈ റെഡ് കേബിളിൽ മാത്രമാണ് കണ്ടിന്യൂറ്റി കാണിക്കുന്നത്. ബാക്കി രണ്ടിടത്തും കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. അപ്പോൾ ഈ കേബിൾ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേബിൾ ഇതേ കണക്ക് പിന്നെ തിരിച്ച് സോൾഡർ ചെയ്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കേബിൾ കട്ട് ചെയ്ത് ഡയറക്റ്റ് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കണക്ഷൻ കൊടുത്ത് ഓൺ ചെയ്ത് നോക്കാം, ഓൺ ആവുന്നുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കേബിൾ ഇവിടെ നിന്ന് ഇങ്ങനെ അലഞ്ഞ് ഒടിഞ്ഞ് പൊട്ടിപ്പോയത് കൊണ്ടിട്ടായിരുന്നു ഈ പ്രശ്നം. അപ്പോൾ ഓണായി കുറച്ച് കഴിഞ്ഞിട്ട് ഈ ലൈറ്റ് ഇത്രയും കത്തുന്നുണ്ട്. ഇവിടുത്തെ ലൈറ്റ് കാര്യങ്ങളൊന്നും കത്തുന്നില്ല. ബീപ്പ് ശബ്ദം കേൾക്കുന്നതുമില്ല. ഇതിൽ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യുന്നില്ല. ഈ ടെമ്പറേച്ചറിൽ ഇതിൻ്റെ സ്വിച്ചുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ ഒരുപാട് നല്ല പണിയുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് നോക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ഓണായി അതിന് ശേഷം ഇവിടെ ഈ ടെമ്പറേച്ചറിൻ്റെ ലൈറ്റ് LED മാത്രമാണ് ഇപ്പോൾ കത്തുന്നത്. അപ്പോൾ ഈ ടെമ്പറേച്ചറിൻ്റെ LED കത്തുന്നത് ടെമ്പറേച്ചർ സെൻസർ എറർ ആയതുകൊണ്ടിട്ടായിരിക്കാം. അപ്പോൾ അത് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഞാൻ ഇപ്പോൾ ഈ ഒരു ബോർഡിനകത്തുള്ള കാര്യങ്ങൾ, അതായത് ഈ ബോർഡിനകത്ത് വർക്ക് ചെയ്യാത്ത സ്വിച്ചെല്ലാം മാറ്റി. ഇതാണ്ട് ഇവിടെയൊക്കെ സ്വിച്ചെല്ലാം പോയിരിക്കുകയാണ്. ഈ സ്വിച്ചെല്ലാം വർക്കിംഗ് ആണോ, പിന്നെ ബാക്കിൽ ഒരുപാട് ക്ലാവ് പിടിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ലൈനൊക്കെ ഇതൊക്കെ നല്ലതാണോ, കണ്ടിന്യൂറ്റി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ എല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത്
ശേഷം നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ ഇതെല്ലാം ഇതിനകത്തുള്ള ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് പരിഹരിച്ചിട്ട് വരാം. അതിനുശേഷം നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്കിങ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാനൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ട് ഇത് ഓൺ ചെയ്ത സമയത്ത് നമ്മൾ ഈ പവർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് ഓൺ ആവത്തില്ലായിരുന്നു. അങ്ങനെ ഈ വയർ കംപ്ലൈൻ്റ് ഉള്ളായിരുന്നുകൊണ്ട് അത് മാറ്റി ഡയറക്റ്റ് സോൾവ് ചെയ്തപ്പോൾ ആ പ്രശ്നം തീർന്നു. പിന്നെ വന്നതാണ് ഈ ഒരു ബാക്കി കംപ്ലൈൻറ്റുകളെല്ലാം. ഇത് ഓണായതിന് ശേഷമാണ് നമുക്കിതിനകത്ത്. അപ്പോൾ നമുക്കിത് ഓണായി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ടെമ്പറേച്ചർ ലൈറ്റ് മൊത്തത്തിൽ കത്തുമായിരുന്നു. അപ്പോൾ ഈ എല്ലാ കംപ്ലൈൻറ്റും വന്നിരിക്കുന്നത് ഈ ഒരു ഫ്രണ്ട് പാനൽ ബോർഡിലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള പ്രിൻ്റുകൾ മുഴുവനും ക്ലാവ് പിടിച്ച് അതിൻ്റെ കോണ്ടാക്റ്റ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാനിപ്പോൾ ഈ 2 സ്വിച്ചും മാറ്റി, ഇവിടുത്തെ 2 സ്വിച്ച് മാറ്റി, LED-കളൊന്നും മാറ്റിയിട്ടില്ല. LED-കളെല്ലാം പഴയ LED-കൾ തന്നെയാണ്. ഈ ഡയൽ ഇളക്കിയിട്ട് ഇതിൻ്റെ റോട്ടറി എൻകോഡർ, അതായത് ഇതിനകത്തിരിക്കുന്ന ഈ കണക്ഷൻ വരുന്ന റോട്ടറി എൻകോഡർ ഊരി അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ വന്നതാണ് ഇതിൻ്റെ പ്രിൻറ്റിങ്. ഏകദേശം ഞാനിപ്പോൾ ഒരു 10 ജമ്പർ വയേഴ്സുകൾ മൊത്തം ജോയിൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ബോർഡ് തിരിച്ച് വർക്കിംഗ് കണ്ടീഷനിലോട്ട് വന്നത്. പക്ഷേ ഈ ക്ലാവ് ഇരിക്കുന്നിടത്തോളം കാലം ഈ ഒരു ബോർഡ് അങ്ങനെ അധിക നാൾ യൂസ്ഫുൾ ആവത്തില്ല. പെട്ടെന്ന് തന്നെ ഈ ഒരു ബോർഡ് പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. കാര്യം ഇനിയും പല ട്രാക്കുകളും ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ഞാൻ മാക്സിമം ട്രാക്കുകളെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ഇവിടെ നിന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇതും ഒരു ജമ്പർ വയറിട്ടാണ് ഈ ഒരു സ്വിച്ചിന് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതേ കണക്ക് തന്നെ ഈ ഒരു ബീപ്പിന് ഇവിടെ ജമ്പർ വയറിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കണക്ഷൻ കൊടുത്ത് ഇത് ഫുള്ള് വർക്കിംഗ് കണ്ടീഷൻ ആയിട്ടുണ്ട്. ഇപ്പോൾ അതിന് ശേഷം നമുക്കിപ്പോൾ ഈ ഒരു ലൈറ്റ് ഓൺ ചെയ്ത് കുറച്ചതിന് ശേഷം കത്തുന്ന ആ ഒരു ലൈറ്റ് ഇപ്പോൾ കത്തുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആ കോണ്ടാക്റ്റുകൾ വിട്ടുപോയിരുന്നതായിരുന്നു ആ ഒരു പ്രശ്നം വരാൻ കാരണം. കറക്റ്റായിട്ടുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാനൊന്ന് പവർ കൊടുക്കുകയാണ്. പവർ കൊടുത്തിട്ടുണ്ട്. പവർ കൊടുത്ത് ഞാനത് ഇപ്പോൾ നമുക്കിവിടെ ഈ ഒരു ലൈറ്റ് ഓണായിരിക്കുന്നു. ഇനി എത്ര നേരം ഇരുന്ന് കഴിഞ്ഞാലും ഇത് ഓഫായിട്ട് ഈ ലൈറ്റ് മാത്രം, അതായത് ടെമ്പറേച്ചറിൻ്റെ ലൈറ്റ് മാത്രം കത്തില്ല. നേരത്തെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇവിടുത്തെ 3 LED-കൾ കത്തുമായിരുന്നു. ബാക്കി 2 ഇതിലും കത്തില്ല, 2 ഇതിലും കത്തില്ല. അപ്പോൾ കത്താതിരുന്നത് അത് ഇതിൻ്റെ പിറകിലുള്ള ഈ ജമ്പർ വയർ കണക്ഷൻ കൊടുത്തപ്പോഴത്തേക്കും ആ ഒരു പ്രശ്നം മാറിക്കിട്ടി. അതായത് ഈ 2 ജമ്പർ വയർ, ഈ 2 ഇതുവഴി നേരെ ആണ് ഈ ഒരു 2 LED-യിലോട്ട് കണക്ഷൻ പോകുന്നത്. അപ്പോൾ ആ പ്രശ്നം നമുക്ക് ഇതിനകത്തുനിന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നേരത്തെ ആയിരുന്നെങ്കിൽ ഈ ഒരു സമയത്തിനുള്ളിൽ ഈ ഒരു LED ഇങ്ങനെ മാത്രം കത്തി നിൽക്കുമായിരുന്നു. ഇപ്പോൾ അതില്ല. നേരത്തെ നമുക്ക് ഈ ഡയൽ തിരിച്ചു കഴിഞ്ഞാൽ ഡയൽ വർക്ക് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ ഡയൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ റോട്ടറി എൻകോഡറിനകത്ത് ഇത് അഴുക്ക് കണക്ക് പിടിച്ച് അതിൻ്റെ ആ കോണ്ടാക്റ്റ് മുഴുവനും നശിച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം ക്ലിയർ ചെയ്തപ്പോഴത്തേക്കും എൻകോഡർ വർക്ക് ചെയ്യാൻ തുടങ്ങി. ബസറിൻ്റെ ഒരു ലെഗ് കണക്ഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ടിട്ടാണ് ബസർ കേൾക്കാതിരുന്നത്. ആ കണക്ഷൻ പിടിച്ചു കൊടുത്തപ്പോൾ ബസറും കേട്ടു തുടങ്ങി. ഇപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ സെലക്ഷൻ വരുന്ന എല്ലാ ലൈറ്റുകളും കത്തുന്നുണ്ട്. ടെമ്പറേച്ചറിൻ്റെ അത് തന്നെയൊക്കെയാണ്. അതിനൊക്കെ ടെമ്പറേച്ചറിൻ്റെ എല്ലാ ലൈറ്റും കത്തുന്നുണ്ട്. ഇനി നമ്മളിവിടെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ആവുന്നുമുണ്ട്. ഇനി സ്റ്റാർട്ടായി കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ ഡോർ സ്വിച്ച് കണക്ഷൻ കൊടുക്കാത്തതുകൊണ്ട് ഡോർ സ്വിച്ചിൻ്റെ ആ ഒരു എറർ വരും. നമുക്കൊന്ന് നോക്കാം. ഈ ഒരു എറർ ഡോർ സ്വിച്ചിൻ്റെ എററാണ്. ഇനി പ്രഷർ സെൻസറിന് എറർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 ലൈറ്റും കത്തും, പിന്നെ ഈ ഒരു 5 LED-യും കത്തും. അതേ കണക്ക് തന്നെ ടെമ്പറേച്ചർ സെൻസറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ഒരു ടെമ്പറേച്ചർ ലൈറ്റ് മാത്രം ഇതേ കണക്ക്
കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനകത്ത് വന്നിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റായി ചെയ്ത് തീർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഒരു ബോർഡും കൂടെ ഉണ്ട് നമുക്കിതിൽ റെഡിയാക്കാൻ. ഈ കൊറിയറിൽ കൂടെ തന്നെ വന്നതാണ്. അത് സാംസങ്ങിൻ്റെ ഒരു ബോർഡാണ്. ഇതിലിപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ഞാൻ ഇനി ചോദിക്കണം, എനിക്കത് അറിയില്ല. അപ്പോൾ നമുക്കൊരടുത്ത വീഡിയോയിൽ ഈ ഒരു ബോർഡിൻ്റെ റിപ്പയറിങ്ങുമായിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.